Max Simon Lifetime Achievement Award, KPSE, Lalita. May we please have Ambika Chechi, Mr. Mohanlal and Shri Priya on stage to do the honors, please. പ്രിയപ്പെട്ട കലാഹൃദയമുള്ള നാട്ടുകാരെ, ദുബായ് മലയാളികളെ, എല്ലാവർക്കും ആദ്യം എൻ്റെ നമസ്കാരം. ദുബായിൽ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ പ്രോഗ്രാമിന് വന്നിട്ടുണ്ട്. പല പ്രാവശ്യം വന്നെങ്കിലും ഇതുപോലൊരു അവാർഡ് അതും ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിക്കാൻ പറ്റി. അതും ദുബായിൽ വെച്ച് തന്നെ വാങ്ങിക്കാൻ പറ്റി. വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. എൻ്റെ ഇത്രയും നാളത്തെ അഭിനയ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ വലിയ ഒരു സംഭാവനയാണ് ഈ അവാർഡ്. പക്ഷെ ഒരു കാര്യമുള്ളൂ, എല്ലാവരും എഴുന്നേറ്റ് നിന്ന് എന്നെ ബഹുമാനിച്ച് എനിക്ക് ഈ അവാർഡ് തന്നു. അപ്പോൾ എനിക്കൊരു തോന്നൽ, എനിക്ക് വയസ്സായി പോയോ എന്ന്. തമാശ പറഞ്ഞതാണ് കേട്ടോ. ഭയങ്കര അത്രമാത്രം എൻ്റെ മനസ്സിൽ ഭയങ്കര സന്തോഷമുണ്ട്. സൈമ എന്നെ ആദ്യമായിട്ടാണ് വിളിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ചോദിച്ചു അവരെടുക്ക്, ഇതുകൊണ്ട് എനിക്ക് വയസ്സായി പോകുമെന്ന് തന്നെ ഞാൻ ശ്രീദേവിയെടുക്ക് ചോദിച്ചു. അയ്യോ അല്ല ചേച്ചി, ഇതിൽ കൂടുതൽ ഒന്ന് ചേച്ചിക്ക്, ഞങ്ങൾക്ക് ആർക്കും പ്രതീക്ഷയില്ല, ചേച്ചിക്ക് ഇതാണ് കിട്ടേണ്ടതെന്നാണ് ഞങ്ങളുടെ ഒരു ധാരണ. അതുകൊണ്ടാണ് ചേച്ചി ഇതിനെ വിളിക്കുന്നത്. അപ്പം ആരാ തരുന്നതെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ചേച്ചിക്ക് തരാൻ അർഹതപ്പെട്ട ഒരാളിനെ ഞങ്ങൾ കണ്ടു വച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇപ്പം ഇവിടെ സ്റ്റേജിൻ്റെ പുറകിൽ വന്ന് അദ്ദേഹം അവിടെ നിന്നപ്പോഴും എനിക്ക് ഈ അവാർഡ് തരാനാണ് വന്ന് നിന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇപ്പോൾ പറഞ്ഞപ്പോൾ ഇവിടെ വന്ന് കണ്ട് വളരെയധികം സന്തോഷമുണ്ട്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ എൻ്റെ പ്രേക്ഷകർക്കും എന്നെ ഇനിയും പ്രോത്സാഹിപ്പിക്കണം. ഞാൻ അഭിനയത്തിൽ ഇനിയും ചെറിയ കുട്ടി തന്നെയാണ്, ലാലിനേക്കാളും ചെറിയ കുട്ടിയാണ് ഞാൻ. ഇവരുടെ കൂടെയൊക്കെ നിന്ന് അഭിനയിക്കുമ്പോൾ പുതിയ പുതിയ ആൾക്കാരുടെ കൂട്ടത്തിൽ നിന്ന് ജയസൂര്യ, എല്ലാവർക്കും പൃഥ്വിരാജ്, എല്ലാവരുടെ കൂടെ അഭിനയിക്കുമ്പോഴും ഞാൻ അവരിലൊക്കെ ചെറിയ കുട്ടി തന്നെയാണ്. അവരുടെയൊക്കെ അഭിനയം കണ്ട് തന്നെ നമ്മൾ പുതിയ ആൾക്കാരുടെ കൂടെ നിൽക്കുമ്പോഴും പഴയ ആൾക്കാരുടെ കൂടെ നിൽക്കുമ്പോഴും ആരുടെ കൂടെ നിൽക്കുമ്പോഴും അവരോടൊപ്പം നിൽക്കുക. അതിന് ഈശ്വരൻ ഇനിയും എനിക്ക് അവസരങ്ങൾ ഉണ്ടാക്കി തരട്ടെ. എല്ലാ കുട്ടികളോടും അമ്മുമ്മയായിട്ടും അമ്മയായിട്ടും എന്ത് വേഷമാണെങ്കിലും ചെയ്യാൻ ഞാൻ എന്നും തയ്യാറാണ്. അതുകൊണ്ട് ന്യൂ ജനറേഷനോട് കൂടി ഞാൻ പറയുകയാണ്, ഞാൻ ഈ ഒരു അവാർഡ് വാങ്ങിച്ച് ഞാൻ ഒതുങ്ങുന്നില്ല. എല്ലാവരുടെ മുമ്പിൽ ഇനിയും കാണും. നിങ്ങളുടെ ഉള്ള അനുഗ്രഹം എനിക്കുണ്ടാവണം. നന്ദി, നമസ്കാരം. ഗുഡ് ഈവനിങ്. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം നേരുന്നു. സൈമ, വളരെയധികം സന്തോഷം. ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. കാര്യം എന്നെ കൊണ്ട് ഈ അവാർഡ് ലളിത ചേച്ചിക്ക് കൊടുപ്പിച്ചതിന് ഒരു ബ്യൂട്ടിഫുൾ സേയിങ് ഉണ്ട്, ലൈഫ് ഇസ് സോ ബ്യൂട്ടിഫുൾ മേക്ക് ഇറ്റ് എക്സ്ട്രാ ഓർഡിനറി. ജീവിതം മനോഹരമാണ്, അതിനെ അതിമനോഹരമാക്കുക, അത്ഭുതകരമാക്കുക, അങ്ങനെ ചെയ്ത ഒരു അത്യപൂർവമായ ഒരു ആർട്ടിസ്റ്റാണ് ചേച്ചി. ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു ആക്ട്രസ്സാണ്. ഒരുപക്ഷെ ഇത്രയും നാച്ചുറലായിട്ട്, ഇത്രയും സ്വാഭാവികതയോടുകൂടി കഥാപാത്രങ്ങൾ ചെയ്യുന്ന മറ്റൊരു ആക്ട്രസ് ഇന്ത്യയിലുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരുപാട് ഒരുപാട് സിനിമകൾ എനിക്ക് ചേച്ചിയായിട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. വളരെയധികം നന്ദി ചേച്ചി എൻ്റെ കയ്യിൽ നിന്ന് ഈ അവാർഡ് വാങ്ങിച്ചതിന്. സമയുടെ നാലാമത്തെ അവാർഡ് ഫംഗ്ഷനാണ്. ഐ എം സോ ഹാപ്പി. സൗത്ത് ഇന്ത്യൻ ഫിലിംസ് എന്ന് പറയുന്നത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ സിനിമകൾ നിർമ്മിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. എല്ലാ വർഷവും മോർ ദാൻ 500 ഫിലിംസ് ചെയ്യുന്നതാണ്. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയൊരു ഇൻഡസ്ട്രിക്ക് കിട്ടുന്ന ഒരു റെപ്യൂട്ടേഷനായിട്ടാണ് സൈമ അവാർഡ്സിനെ ഞാൻ കാണുന്നത്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഒരുപാട് സിനിമകൾ ഈ ഭാഷയിൽ നിന്നുണ്ടാകുന്നുണ്ട്. അവരെല്ലാം കൂടെ ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന, ഒരു ഇൻ്റർനാഷണൽ പ്ലാറ്റ്ഫോമിലേക്ക് അതിനെ എടുത്തുയർത്തിയത് സൈമയായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് വർഷത്തെ ബന്ധമുണ്ട് എനിക്ക് ദുബായുമായിട്ട്. ഞാനിവിടെ താമസിക്കുന്ന ആളാണ്. 10-30 വർഷമായിട്ട് എനിക്ക് ദുബായ് എന്ന നഗരമറിയാം. ഒരുപാട് ഒരുപാട് സ്റ്റേജുകളിൽ ഞാൻ വന്നിട്ടുണ്ട്, അവാർഡുകൾ വാങ്ങിച്ചിട്ടുണ്ട്. ഞാനും ചേച്ചിയുമായിട്ട് ഒരുപാട് സ്റ്റേജുകളിൽ ഇവിടെ പെർഫോം ചെയ്തിട്ടുണ്ട്.
എൻ്റെ ഒരു രണ്ടാമത്തെ വീട് പോലെ തന്നെയാണ് ദുബായ്. ആ ദുബായിൽ വെച്ച് ഇത്രയും മനോഹരമായ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഒരിക്കൽ കൂടെ സൈമ കെ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. വേറൊരു കാര്യം എടുത്തു പറയേണ്ടത്, ഈ തമിഴ്, തെലുങ്ക് അല്ലെങ്കിൽ മലയാളം, കന്നഡ എന്ന് പറയുന്നതിനെക്കാട്ടിലും ഇതൊരു ഒരു എല്ലാം കൂടെ ചേർന്ന ഒരു ഇൻഡസ്ട്രിയാണ്. ഈ എടുത്തു പറയാവുന്നൊരു കാര്യം ബാഹുബലി എന്ന സിനിമയുടെ വിജയത്തിനെ കുറിച്ചാണ്. ഏറ്റവും വലിയൊരു വിജയമാണ്. അതായത് അതൊരു തെലുങ്കിൻ്റെ മാത്രം വിജയമല്ല, സൗത്ത് ഇന്ത്യയുടെ മുഴുവൻ വിജയമായിട്ട് ഞാൻ കാണുന്നു. ഏത് അന്യഭാഷ അല്ലെങ്കിൽ ഏത് നാഷണൽ ലെവലായാലും ഇൻ്റർനാഷണൽ ലെവലായാലും ഹോളിവുഡ് ലെവലായാലും ഒക്കെ അതിനോട് കിടപിടിക്കത്തക്ക രീതിയിൽ ആ സിനിമ നിർമ്മിച്ച അതിൻ്റെ കാസ്റ്റ് ആൻഡ് ക്രൂ, അതിൽ വർക്ക് ചെയ്ത എല്ലാവരും, പ്രത്യേകിച്ച് പീറ്റർ ഹെയ്ൻ, അതിൽ അത്ഭുതകരമായ ആക്ഷൻസ് ഒക്കെ കണ്ടക്ട് ചെയ്ത പീറ്റർ ഹെയ്ൻ, അദ്ദേഹം മാത്രമേ ഇവിടെ ഉള്ളൂ. ബാക്കി തെലുങ്ക് ഇൻഡസ്ട്രിയിലെ എല്ലാവർക്കും, ഞങ്ങളുടെ ആ ഫ്രറ്റേണിയിലെ ഒരു അംഗമെന്ന നിലയിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. താങ്ക് യു വെരി മച്ച്.